അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ ബേക്സ്, ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, മഞ്ചേരി റോഡ്, വണ്ടൂർ. കരുവാരക്കുണ്ടിൽ നിന്നും തുവൂരിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് കണ്ണും മനസ്സും തണുക്കുന്ന ഒരു കാഴ്ച കാണാം. കത്തുന്ന വേനലിലും ഒരിക്കലും വറ്റാത്ത ഈ നീരുറവ നാടിനും യാത്രക്കാർക്കും ഏറെ അനുഗ്രഹം കൂടിയാണ്. തൊട്ടടുത്ത കുന്നിൻ മുകളിൽ നിന്നും റോഡിലേക്ക് പതിക്കുന്ന ഈ തെളിനീർ നിലയ്ക്കാത്ത ഒരു അത്ഭുത കാഴ്ച കൂടിയാണ്. തുവൂർ മാമ്പുഴയ്ക്കടുത്ത വളവിലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏത് കാലാവസ്ഥയിലും ഒഴുകുന്ന തെളിനീരിൽ നിന്നും ദാഹമകറ്റുന്നവരും വെള്ളം ശേഖരിക്കുന്നവരും കുളിക്കുന്നവരും അനവധിയാണ്. വർഷക്കാലത്ത് വെള്ളത്തിന് കുറച്ച് ശക്തി കൂടും. പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്ന മറ്റ് സ്ഥലങ്ങളിലുള്ളവർ വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും തിരഞ്ഞെടുക്കുന്നതും വെള്ളച്ചാട്ടത്തിനരികിലാണ്. കൊടും വേനലിൽ പോലും വറ്റാത്ത നീരുറവ വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ഉപകാരപ്രദമാണ്. തെളിനീർ ഉത്ഭവിക്കുന്ന തോട്ടം, വീതം വെപ്പ് തുടങ്ങിയതോടെ വെള്ളച്ചാട്ടത്തിന്റെ കാര്യത്തിൽ നാട്ടുകാർ അല്പം ആശങ്കയിലാണ്. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ കണ്ടുവരുന്നത് ഇന്ന് മുതലേ വെള്ളം ഇങ്ങനെ 24 മണിക്കൂറുണ്ട്. നമ്മള് കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നുണ്ട്. 24 മണിക്കൂർ വെള്ളം ഇങ്ങനെ ഇതേമാതിരി തന്നെ വരുന്നത്. കാര്യമായിട്ട് കുടിക്കാൻ പോകുന്നുണ്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഉപയോഗിക്കുന്നത് ഈ പരിസരത്തിലെ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. നമ്മളെ പള്ളിക്ക് ഉപയോഗിക്കുന്നുണ്ട്. പള്ളിക്ക് ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത് ഇത്രയും കാലമായിട്ട്. വെള്ളം പറയാൻ വെച്ചാൽ എല്ലാ ഇതിലും മേഖലയും നല്ല വെള്ളമാണ് കുടിക്കാനും ഇതിനും ഒക്കത്തിനും. ഇവിടെ വണ്ടി യാത്രക്കാരും ഫുള്ള് വണ്ടിക്കാരൊക്കെ യൂസ് ചെയ്യുന്ന കൊണ്ടുപോകണൊക്കെ നമ്മളെ ലോറിക്കാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ നിന്ന് നിറച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ജലക്ഷാമം നേരിടുമ്പോൾ പരിസര പ്രദേശങ്ങളിലുള്ളവർ കുളിക്കാൻ വെള്ളച്ചാട്ടത്തിനരികിലെത്തുക പതിവാണ്. ന്യൂസ് ബ്യൂറോ, കാളികാവ്. വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ ആൻഡ് എലങ്കൂർ.